യേശു പ്രിയ സഹോദരി സഹോദരന്മാരെ, ക്രിസ്മസ് ആഘോഷിക്കുവാനായിട്ട് നാം ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണല്ലോ. പുൽത്തൊട്ടിയിൽ വാഴുന്ന യേശുവിനെ കണ്ട് യേശുവിനെ ആരാധിക്കുവാനായി നാം ഈ ദിവസങ്ങളിൽ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നു. യേശു ദർശനം വഴിയായി നമ്മിൽ എന്താണ് സംഭവിക്കുവാൻ പോകുന്നത്? എന്താണ് നമ്മുടെ മനസ്സിൽ ഉണ്ടാകേണ്ട ആ ചൈതന്യം? TS എലിയറ്റിൻ്റെ ദ ജേർണി ഓഫ് മജായ് നിങ്ങൾക്കൊക്കെ സുപരിചിതമായ ഒരു കവിതയാണല്ലോ ഇത്. യേശു ജനിച്ചപ്പോൾ പ്രത്യക്ഷപ്പെട്ട നക്ഷത്രം കണ്ട് യേശുവിനെ ആരാധിക്കുവാനായി ഇറങ്ങിപ്പുറപ്പെടുന്ന 3 രാജാക്കന്മാരുടെ യാത്ര കാവ്യാത്മകമായി എലിയറ്റ് നമ്മുടെ മുന്നിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. മരുഭൂമിയിലൂടെ അവർ കടന്നു പോകുമ്പോൾ അസഹനീയമായ ചൂട്, ആവശ്യത്തിന് ഭക്ഷണവും വെള്ളവുമൊന്നും കിട്ടാത്ത സ്ഥിതിവിശേഷം, ഇവയുടെയൊക്കെ നടുവിൽ അവർ സ്വയം ചോദിച്ചു പോവുകയാണ്, തങ്ങൾ എടുത്ത തീരുമാനം തെറ്റായിപ്പോയോ എന്ന്. ഈ പരീക്ഷണത്തെ അതിജീവിച്ചുകൊണ്ട് യേശുവിനെ കാണണം എന്ന ആഗ്രഹത്തോടുകൂടി തന്നെ അവർ വീണ്ടും യാത്ര പുറപ്പെടുന്നു. കുറെ ദൂരം അങ്ങ് പോയി കഴിയുമ്പോൾ അവരുടെ മനസ്സിലേക്ക് അവർ ഉപേക്ഷിച്ചു പോന്ന അവരുടെ രാജകൊട്ടാരങ്ങളാണ് കടന്നു വരുന്നത്. രാജകൊട്ടാരത്തിലെ സുഖസൗകര്യങ്ങൾ, തങ്ങളെയൊക്കെ ഏറ്റവും അധികം സ്നേഹിച്ചിരുന്ന തങ്ങളുടെ പ്രിയപ്പെട്ടവർ, അവരെയൊക്കെ ഉപേക്ഷിച്ചു പോരുവാനായി എടുത്ത തീരുമാനം തെറ്റായിപ്പോയോ? വീണ്ടും അവരുടെ മനസ്സിലേക്ക് കടന്നു വന്ന ചോദ്യം വീണ്ടും ഒരു പ്രലോഭനം. ഈ പ്രലോഭനത്തെയും അതിജീവിച്ച് യേശുവിനെ കാണണം എന്ന ആഗ്രഹത്തോടുകൂടി അവർ വീണ്ടും മുന്നോട്ട് പോവുകയാണ്. അങ്ങനെ അവർ യേശുവിൻ്റെ സവിധത്തിലെത്തി. നിക്ഷേപ പാത്രങ്ങൾ തുറന്ന് അവർ യേശുവിനെ കാഴ്ചകൾ സമർപ്പിക്കുന്നു. ആ കാഴ്ചകൾ സമർപ്പിക്കുന്നതോടുകൂടി അവരിലെ പഴയ മനുഷ്യൻ അവിടെ മരിച്ചു വീഴുകയും പുതിയ മനുഷ്യർ എഴുന്നേൽക്കുകയും ചെയ്യുകയാണ്. അങ്ങനെ പുതിയ മനുഷ്യരായിട്ടാണ് അവർ തിരിച്ച് രാജകൊട്ടാരങ്ങളിലേക്ക് പോകുന്നത്. ഏകദേശം ഇതുപോലുള്ള ഒരു സ്ഥിതിവിശേഷം മത്തായി സുവിശേഷം രേഖപ്പെടുത്തിയിട്ടുള്ള ജ്യോതിശാസ്ത്രജ്ഞന്മാരുടെ കാര്യത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ജ്യോതിശാസ്ത്രജ്ഞന്മാർ യേശുവിനെ കണ്ട് ആരാധിച്ച് തിരിച്ചു പോകുമ്പോൾ വേറൊരു വഴിയിലൂടെ അവർ തിരിച്ചുപോയി എന്നാണ് നാം അവിടെ വായിക്കുന്നത്. വേറൊരു വഴിയിലൂടെ എന്ന് പറയുമ്പോൾ വെറും ഭൂമിശാസ്ത്രമാരമായ ഒരു അർത്ഥം മാത്രമല്ല നമുക്കവിടെ കാണുവാൻ സാധിക്കുക, ആത്മീയമായ ഒരു മാനം കൂടി നമുക്കവിടെ കാണുവാൻ സാധിക്കും. ഒരുപക്ഷെ ഇതുവരെയും അവർ സഞ്ചരിച്ചിരുന്ന പാത സ്വാർത്ഥതയുടേതായ, അഹങ്കാരത്തിൻ്റെതായ, ധനമോഹത്തിൻ്റെതായ ഒരു പാതയായിരുന്നായിരിക്കാം. ഈ പാതയിലൂടെ ആയിരിക്കാം അവർ യേശുവിനെ കാണുവാനായിട്ട് കടന്നു വരുന്നത്. യേശു ദർശനത്തോടുകൂടി ആ പാത ഉപേക്ഷിക്കുവാനായിട്ട് അവർ തീരുമാനിക്കുകയാണ്. അങ്ങനെ അവർ വേറൊരു പാത തിരഞ്ഞെടുക്കുകയാണ്. നിസ്വാർത്ഥ സ്നേഹത്തിൻ്റെ, എളിമയുടെ, തങ്ങളുടെ സമ്പത്ത് മറ്റുള്ളവരുമായി പങ്കുവെക്കുന്നതിൻ്റെ ഒരു പാത. അങ്ങനെ പുതിയ മനുഷ്യരായിട്ട് അവർ ഇതാ തിരിച്ചു പോവുകയാണ്. ജീവിതബന്ധിയായ ഒരു പരിവർത്തനമാണല്ലോ നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു പരിവർത്തനത്തിൻ്റെ ആവശ്യം സുവിശേഷത്തിൽ പലയിടങ്ങളിലും കാണുവാൻ സാധിക്കുന്നുണ്ട്. യേശുവിൻ്റെ മുന്നോടിയായി വന്ന സ്നാപക യോഹന്നാൻ, അനുതാപത്തിൻ്റെ മാമോദിസ ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരുന്ന അവസരത്തിൽ സാധാരണ ജനങ്ങൾ വന്ന് അദ്ദേഹത്തോട് ചോദിക്കുകയുണ്ടായി, ഗുരു ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. യോഹന്നാൻ മറുപടി പറഞ്ഞു, നിങ്ങളിൽ 2 ഉടുപ്പുകളുള്ളവർ അവയിലൊന്ന് ഒന്നുപോലും ഇല്ലാത്തവനുമായി പങ്കുവയ്ക്കണം. ചുങ്കക്കാർ വന്ന് ചോദിക്കുന്നു, ഗുരു ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അദ്ദേഹം മറുപടി പറഞ്ഞു, നിങ്ങൾ ആരുടെ പക്കൽ നിന്നും അന്യായമായി ചുങ്കം പിരിക്കരുത്. പട്ടാളക്കാർ വന്ന് ചോദിക്കുന്നു, ഗുരു ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത് എന്ന്. അദ്ദേഹം പറയുന്നു, നിങ്ങൾ ആരെയും ഭീഷണിപ്പെടുത്തരുത്, നിങ്ങളുടെ കടമ വിശ്വസ്തയോടെ നിർവഹിക്കുകയായിരിക്കണം നിങ്ങൾ ചെയ്യേണ്ടത്. ജീവിതബന്ധിയായ പരിവർത്തനത്തിന്റെ പല തലങ്ങളാണ് നമുക്ക് ഇവിടെയൊക്കെ കാണുവാൻ സാധിക്കുന്നത്. പരിവർത്തനം നടത്തുന്ന നിരവധി വ്യക്തികളെ സുവിശേഷത്തിൽ നാം കണ്ടുമുട്ടുന്നുണ്ട്. സക്കേവൂസ്
ഇവരുടെ ഒരു പ്രതിനിധിയാണ്. സക്കേവോസ് കള്ളനും കവർച്ചക്കാരനുമായ ഒരു വ്യക്തിയായിരുന്നു. യേശു ദർശനം വഴിയായി ആ പാത ഉപേക്ഷിക്കുകയാണ് സക്കേവോസ്. പഴയ മനുഷ്യനെ ഉരിഞ്ഞുകളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിച്ചുകൊണ്ട് യേശുവിൻ്റെ മുന്നിൽ നിന്ന് ഒരു കുമ്പസാരം നടത്തുകയാണ്. ഗുരു, വളരെയധികം പേരെ വഞ്ചിച്ച് ഞാൻ എൻ്റെ സ്വത്തുണ്ടാക്കി, അവയെക്കുറിച്ചെല്ലാം ഞാൻ അനുദപിക്കുന്നു, മനസ്തപിക്കുന്നു. ആരെയൊക്കെ വഞ്ചിച്ചിട്ടുണ്ടോ അവർക്കെല്ലാം ഒന്നിന് നാലിരട്ടിയായി ഞാനിതാ തിരികെ കൊടുക്കുകയാണ്. യഥാർത്ഥത്തിലുള്ള ഒരു ജീവിത പരിവർത്തനമാണ് നമുക്കിവിടെ കാണുവാൻ സാധിക്കുന്നത്. ഇതുപോലെ ഒരു സ്ഥിതിവിശേഷമാണ് ധൂർത്തപുത്രനിലും നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കുത്തഴിഞ്ഞ ഒരു ജീവിതമാണ് അയാൾ ദീർഘനാൾ നയിച്ചിരുന്നത്. അവിടെ നിന്നും പിതാവിൻ്റെ ഭവനത്തിലേക്ക് തിരിച്ചു വരുവാനായിട്ട് അയാൾ തീരുമാനിക്കുന്നു. അത്ര എളുപ്പമായിരുന്നില്ല അത്. കാരണം പിതാവിൻ്റെ ഭവനമെന്ന് പറയുന്നത് അടുക്കും ചിട്ടയുമുള്ള ഒന്നാണ്. കുത്തഴിഞ്ഞ ജീവിതം, അതുപേക്ഷിച്ച് അടുക്കും ചിട്ടയുമുള്ള ജീവിതത്തിലേക്ക് കടന്നു വരിക പ്രയാസമുള്ളതാണ് എന്ന് നമുക്കറിയാം. പക്ഷേ അത് ചെയ്യുന്നതിന് തീരുമാനമെടുത്തുകൊണ്ട്, ജീവിതബന്ധിയായ ഒരു പരിവർത്തനം നടത്തുന്നതിനുള്ള ഒരു തീരുമാനമെടുത്തുകൊണ്ടാണ് പിതാവിൻ്റെ സഭിതത്തിൽ അയാൾ എത്തുന്നത്. അങ്ങനെ അയാളും ഒരു കുമസാരം നടത്തുകയാണ്. പിതാവേ, സ്വർഗത്തിനെതിരായും അങ്ങേക്കെതിരായും ഞാൻ പാപം ചെയ്തു പോയി. അങ്ങയുടെ മകൻ എന്ന് വിളിക്കപ്പെടുവാനുള്ള അർഹത എനിക്കില്ല. അങ്ങയുടെ ദാസന്മാരിൽ ഒരാളായി എന്നെ കരുതണമേ എന്ന് പറഞ്ഞുകൊണ്ട് ജീവിതബന്ധിയായ പരിവർത്തനത്തിൻ്റെ ചില ഉദാഹരണങ്ങളാണല്ലോ ഇവിടെയൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കുക. യേശുവിനെ ദർശിക്കുവാനായിട്ട്, യേശുവിനെ ആരാധിക്കുവാനായിട്ട് ഇറങ്ങി പുറപ്പെടുമ്പോൾ നമുക്ക് ഒന്ന് ആത്മപരിശോധന ചെയ്ത് നോക്കാം. ഏത് പാതയിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്? യേശു ആഗ്രഹിക്കുന്ന പാതയിലൂടെയാണോ നാം സഞ്ചരിക്കുന്നത്? അല്ല എങ്കിൽ ആ പാതയിൽ നിന്ന് വ്യതിചലിച്ച് നേരായ പാതയിലൂടെ നാം സഞ്ചരിക്കേണ്ടിയിരിക്കുന്നു. ഇതിന് നമുക്ക് സഹായകമാവും എന്ന് ഞാൻ വിശ്വസിക്കുന്ന ഒരു ചെറിയ കഥ കൂടി നിങ്ങളുമായി ഈ അവസരത്തിൽ ഞാൻ പങ്കുവച്ചു കൊള്ളട്ടെ. ഒരു മുടുകുഴിയൻ. ഈ കുഴിയൻ എല്ലാ ദിവസവും കൂടിച്ച് പൂസായിട്ടാണ് വീട്ടിൽ വരുന്നത്. ഭാര്യയെ അങ്ങേയറ്റം സ്നേഹമാണ്. വല്ലപ്പോഴുമൊക്കെ ഭാര്യയെ അടിക്കും, തൊഴിക്കും. പക്ഷേ ഭാര്യയെ അങ്ങേയറ്റം സ്നേഹിക്കുന്നതുകൊണ്ട് എല്ലാ ദിവസവും വരുമ്പോൾ എന്തെങ്കിലും ഒരു ചെറിയ സമ്മാനം ഭാര്യയ്ക്ക് വേണ്ടി കരുതിയിരിക്കും. ഒരു ക്രിസ്മസ് ദിവസം അയാൾ സുഹൃത്തുക്കളോടൊപ്പം മദ്യപിച്ചു. സാധാരണ മദ്യപിക്കുന്നതിനേക്കാളും കൂടുതലായിട്ട് അന്ന് അയാൾ മദ്യപിക്കുകയാണ്. സമയം അങ്ങ് കടന്നുപോയി, സമയം വൈകി. തിരിച്ചു വരുമ്പോൾ കടകളെല്ലാം അടച്ചിരിക്കുന്നു. ഭാര്യയ്ക്ക് വേണ്ടി സമ്മാനം വാങ്ങിക്കുവാൻ സാധിക്കുന്നില്ല. അയാൾക്കാകെ വിഷമമായി. എല്ലാ ദിവസവും സമ്മാനം കിട്ടിയിരുന്ന ഭാര്യ ഇന്ന് സമ്മാനം കിട്ടാതായിരിക്കുമ്പോൾ എത്ര ദുഃഖിതയായി തീരും. അയാൾക്ക് അത് ആലോചിച്ചപ്പോൾ സങ്കടമായി, കരച്ചിലായി. വഴിയിൽ ഒരു കട കണ്ട് ആ തിണ്ണയിൽ കയറിയിരുന്ന് അയാൾ കരയുകയാണ്. അതിലെ കടന്നുപോയ അയാളുടെ സുഹൃത്തുക്കളിൽ ഒരാൾ കാര്യം അന്വേഷിച്ചു. എല്ലാം മനസ്സിലായപ്പോൾ അയാൾ ആ മദ്യപാനിയോട് പറയുകയാണ്, ആര് പറഞ്ഞു നിന്റെ കയ്യിൽ സമ്മാനമില്ല എന്ന്, നിന്റെ ഭാര്യയ്ക്ക് കൊടുക്കുവാനായിട്ട് സമ്മാനമില്ല എന്ന്? മനോഹരമായ ഒരു സമ്മാനമാണ് താങ്കളുടെ പക്കലുള്ളത്. സുബോധ അവസ്ഥയിലുള്ള, മദ്യപാനത്തിൻ്റെ ലഹരിയൊന്നുമില്ലാത്ത താങ്കൾ, അതായിരിക്കും താങ്കൾക്ക് ഭാര്യയ്ക്ക് കൊടുക്കുവാനുള്ള ഏറ്റവും നല്ല സമ്മാനം എന്ന് എന്തുകൊണ്ട് താങ്കൾ മനസ്സിലാക്കുന്നില്ല? അത് കേട്ടപ്പോഴാണ് അയാളും ചിന്തിച്ചത്, ശരിയാണല്ലോ തൻ്റെ സ്നേഹിതൻ പറഞ്ഞത് എന്ന്. അതുകൊണ്ട് ഉടനെ ഭാര്യയുടെ പക്കലേക്ക് അയാൾ പോകുന്നില്ല. കുറച്ചു കഴിഞ്ഞ് മദ്യത്തിൻ്റെ ലഹരിയെല്ലാം ഒന്ന് പോയി കഴിഞ്ഞപ്പോൾ ഒന്ന് കുളിച്ച് തലമുടി ചീകി പൗഡറൊക്കെ പൂശി നല്ല സുന്ദര കുട്ടപ്പനായിട്ട് ഭാര്യയുടെ മുന്നിലേക്ക് ചെല്ലുകയാണ്. ഭാര്യയ്ക്ക് സന്തോഷമായി. ഇതുവരെയും ഉണ്ടാകാത്ത സന്തോഷമാണ് ആ സ്ത്രീയിൽ അയാൾക്ക് കാണുവാൻ സാധിച്ചത്. അപ്പോഴാണ് അയാൾക്ക് ബോധ്യമായത് താൻ ഇതുവരെയും സഞ്ചരിച്ചിരുന്ന ആ പാത ശരിയായ പാത ആയിരുന്നില്ല. ഇപ്പോഴാണ് ശരിയായ പാത താൻ കണ്ടുപിടിച്ചത്. ഇനി ആ പഴയ പാതയിൽ ഞാൻ സഞ്ചരിക്കുകയില്ല. താൻ മദ്യപാനിയായിരിക്കുകയില്ല. മദ്യം ഇതോടുകൂടി ഉപേക്ഷിച്ചിരിക്കുന്നു എന്ന ഒരു പ്രതിജ്ഞ അയാൾ എടുക്കുകയാണ്.
ഇതിൻ്റെ എല്ലാം പശ്ചാത്തലത്തിൽ നമുക്ക് നമ്മുടെ ജീവിതത്തിലേക്ക് ഒന്നിറങ്ങിച്ചെല്ലാം. യേശുവിനെ കാണുവാനായി ഇറങ്ങിപ്പുറപ്പെടുന്ന നാം ഏത് പാതയിലൂടെയാണ് സഞ്ചരിക്കുന്നത്? ഒരുപക്ഷെ നല്ല പാതയിലൂടെ ആയിരിക്കണമെന്നില്ല. മദ്യപാനം, ലൈംഗികത, സ്വാർത്ഥത, അഹങ്കാരം, സുഖലോലുപത്വം തുടങ്ങിയ പാതയിലൂടെയൊക്കെ ആയിരിക്കാം നാം സഞ്ചരിക്കുന്നത്. ഈ പാത ശരിയായ പാത അല്ല എന്ന് നമുക്കറിയാം. ഈ പാത ഉപേക്ഷിച്ച് ശരിയായ പാത, യേശു ആഗ്രഹിക്കുന്ന പാത, സ്നേഹത്തിൻ്റെ പാത, എളിമയുടെ പാത, നമുക്കുള്ളത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുന്ന പാത നമുക്ക് തിരഞ്ഞെടുത്തുകൊണ്ട് യേശുവിനെ ദർശിക്കുവാനായിട്ട്, അങ്ങനെ ഈ ക്രിസ്മസ് നമ്മെ സംബന്ധിച്ചിടത്തോളം ഒരു യാഥാർത്ഥ്യമാക്കി തീർക്കുന്നതിനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സ്പേസ് ചാനലിൻ്റെ ശ്രോതാക്കൾക്ക് എല്ലാവിധ ഭാവങ്ങളും മംഗളങ്ങളും ഞാൻ നേരുകയാണ്. ക്രിസ്മസിൻ്റെയും നവവത്സരത്തിൻ്റെയും നൂറ് നൂറ് മംഗളങ്ങൾ നിങ്ങൾക്കേവർക്കും സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ എൻ്റെ വാക്കുകൾ ഞാൻ അവസാനിപ്പിക്കുന്നു.